കൊല്ലം ആയൂർ മാർത്തോമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി നീറ്റ് പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികൾക്കാണ് ദുരനുഭവം ഉണ്ടായത്. പരീക്ഷാ കേന്ദ്രത്തിലെ പ്രവേശന കവാടത്തിൽ വെച്ച് വസ്ത്രങ്ങൾ പരിശോധിക്കുകയും അടിവസ്ത്രം അഴിപ്പിക്കുകയും ചെയ്തതായ ഗുരുതരമായ ആരോപണമാണ് കുട്ടികൾ ഉന്നയിക്കുന്നത്. അടിവസ്ത്രത്തിൽ ലോഹവസ്തു ഉണ്ടെന്ന കാരണം പറഞ്ഞ് നിരവധി വിദ്യാർത്ഥിനികളെ മാനസികമായി പീഡിപ്പിക്കുകയും നിർബന്ധപൂർവ്വം അടിവസ്ത്രം അഴിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതിനെതിരെ ശൂരനാട് സ്വദേശിനിയായ വിദ്യാർത്ഥിനി കൊല്ലം റൂറൽ SP പരാതി നൽകി. മറ്റ് നിരവധി വിദ്യാർത്ഥിനികളും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രാഥമിക ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് അവരുടെ ഇന്നർവെയറിൽ എന്തോ ഹുക്ക് മെറ്റൽ ഡിറ്റക്ടർ എന്തോ അടിച്ച് സൗണ്ട് കേൾക്കുന്നു, അതുകൊണ്ട് ആ സാധനം ഊരി മാറ്റണമെന്ന് അവരോട് ആവശ്യപ്പെട്ട പ്രകാരം അവൾക്ക് അത് സാധിക്കില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ ഒരുപാട് മെൻ്റലി ഹലാഷ് ചെയ്തു. അതിനുശേഷം ഒരു ഉദ്യോഗസ്ഥൻ വെളിയിലേക്ക് ഇറങ്ങി വരികയും നമ്മളെ വിളിച്ചു വരുത്തുകയും നമ്മളുടെ കയ്യിൽ നിന്നൊരു ഷാള് വാങ്ങിക്കൊണ്ട് പോവുകയും ആ കുട്ടി എക്സാമിനേഷന് കയറുകയും ചെയ്തു. എക്സാമിനേഷൻ ഹാളിൽ പ്രവേശിച്ച് പരീക്ഷ എഴുതി. പക്ഷേ അവിടെ നടന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയിൽ നിന്നല്ല, അവിടെ പങ്കെടുത്ത ഏകദേശം 90% പെൺകുട്ടികളുടെയും ഇന്നർവെയർസ് മൊത്തം ഊരി അവർ ഒരു സ്റ്റോർ റൂമിൽ കീപ്പ് ചെയ്തിട്ട് ആ ഇന്നർവെയർ ഇല്ലാതെയാണ് ആ കുട്ടികൾ മൊത്തം പരീക്ഷയ്ക്ക് പോയത്. അപ്പം പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഈ ഓരോ കുട്ടികളും പോയിട്ട് ഈ ഊരിയിട്ട ഇന്നർവെയർ രണ്ടാമത് ധരിച്ചതിന് ശേഷമാണ് അവർ പരീക്ഷ ഹാളിലേക്ക് പുറത്തേക്ക് വന്നു എന്നുള്ള ഞെട്ടിക്കുന്ന സംഭവമാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പരീക്ഷാ ചുമതലക്കാരായ ഉദ്യോഗസ്ഥരുടെ നടപടി തങ്ങളെ മാനസികമായി ഏറെ തളർത്തുകയും അപമാനിക്കുകയും ചെയ്തതായി വിദ്യാർത്ഥികൾ പറഞ്ഞു. കുട്ടികളെ മാനസിക സംഘർഷത്തിലാക്കുകയും അപമാനിക്കുകയും ചെയ്ത സംഭവത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. KSU ഉൾപ്പെടെ വിവിധ വിദ്യാർത്ഥി സംഘടനകൾ കോളേജിലേക്ക് മാർച്ച് നടത്തി. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും യുവജന കമ്മീഷനും സ്വമേധയാ കേസെടുത്തു. സി മലയാളം ന്യൂസ്, കൊല്ലം.